എടാ ഞാനൊരു പാട്ട് പാടട്ടെ. എന്തൊരു പാട്ട്? നിന്റെ തലമുടി കണ്ടപ്പോൾ പാട്ട്. എന്റെ അമ്മച്ചിയെ പാട്ടൊന്നും പാടിയേക്കല്ലേ. അതെന്താടാ, ഞാൻ പാടാ. എന്റെ അമ്മച്ചിയെ വേണ്ട വേണ്ട, എന്നാ ഞാൻ ഈ പാട്ട് പാടാം. ഇത് പാട്ട് പഠിപ്പൊന്നുമേറല്ലടി. നമ്മുടെ അമ്മ വന്നാലേ നിന്റെ തലമണ്ട അടിച്ചു പോയിക്കും. അമ്മയുടെ കാര്യം പറഞ്ഞില്ലല്ലോ, ഞാൻ പാടാൻ പോവാ. വേണ്ട അവിടെ. എന്താടി ഞാൻ പാടുന്ന കേക്ക്. നിന്റെ തലമുടി കണ്ടപ്പോൾ കൈ മൊത്തം നിന്റെ ബാപ്പയ്ക്ക് കേറി, ചപ്പാത്തിന്നല്ല കൊടുത്തല്ലോ. അമ്പമ്പോ നമ്മളെ സാജി പറമ്പശോപ്പി നിന്നെ കൊണ്ടോയി, നല്ല മുട്ട സുപ്പിയാക്കിയിട്ട് നാട്ടിൽ വരത്തി. അമ്പമ്പോ ഓടിക്കോടാ. പോയോ? അച്ഛൻ വരുന്നല്ല, അച്ഛൻ്റെ അടുത്ത് ഈ പാട്ട് തന്നെ പാടി നോക്കാം. അല്ല എന്താ മോളെ മുഖമൊക്കെ വാടി നിക്കുന്നേ? അത് പിന്നെ അച്ഛാ, ഇക്കറു എന്റെ പാട്ട് കേട്ടില്ല, അവൻ ഓടി. അത് പിന്നെ അങ്ങനെ ആയിരിക്കുമല്ലോ. അച്ഛാ എന്താ മോളെ? ഞാൻ അച്ഛന് പാടി കേൾപ്പിച്ചോട്ടെ? അച്ഛനൊരു പാവമല്ലേ മോളെ? അതെന്താ അച്ഛ അങ്ങനെ ഒരു ടോക്ക്? ഞാൻ പാടാൻ പോവാണേ. അച്ഛൻ കുറെ നാളും കൂടെ ജീവിക്കാൻ ആഗ്രഹമായി മക്കളെ. എന്താ അച്ഛ, പാടിക്കോട്ടെ അച്ഛാ. പാടിക്കോ. എന്റെ തലമുടി കണ്ടപ്പോൾ നിന്റെ ബാപ്പയ്ക്ക് കേറി, കൊടുത്തല്ലോ. അമ്പമ്പോ നമ്മളെ ജാതി പർവ്വതമെന്നെ കൊണ്ടോയി, മുട്ടച്ചുപ്പിയിട്ട് നാട്ടിൽ പരത്തി. അങ്ങനെ കളിയാക്കി നല്ല ചെക്കന്മാർ മുഴുവനും നാട്ടില്. 2.5 മാസം കഴിഞ്ഞ് കല്യാണം അടുത്തപ്പോ നാട്ടിൽ തിരിട്ടപ്പോ ഇങ്ങനെ പറഞ്ഞു, എന്റെ അമ്മച്ചിയെ ഞാൻ ഓടട്ടെ. അയ്യോ എനിക്ക് മതിയായി, എനിക്ക് കുറെ കാലം കൂടെ ജീവിക്കാനുണ്ട്. റോഡിൽ കൂടെ വരുന്ന രോഹിത്തല്ലേ? സുഖമൊക്കെ തങ്ങടാ. നിനക്ക് ജീവന് കൊതിയുണ്ടെങ്കിൽ എളുപ്പം ഓടിക്കോ. അതൊന്നുമില്ലടാ, ഞാൻ പാട്ട് പാടിക്കോട്ടെ? നിന്റെ തലമുടി കണ്ടപ്പോൾ നിന്റെ ബാപ്പയ്ക്ക് കേറി, അവനും പോയോ ഓടി. ആർക്കും എന്റെ പാട്ട് കേൾക്കണം. നിങ്ങളെങ്കിലും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ പ്ലീസ്.